അല്ല പിക്ചർ നല്ല എൻ്റെതാ, സാംസങ് അല്ലേ? അല്ലല്ലല്ല, എൻ്റെ അതിനകത്ത് പിക്ചർ വയറവിടെ കിടന്നോട്ടെ. മൊത്തം എടുത്തോണ്ട് പോവുക അടുത്ത വരവിന്. ചിന്നുവിന് ഉണ്ടായിരുന്ന ചിന്നു വന്നാലും മൊബൈൽ നോക്കിയിരിക്കുള്ളൂ. നമുക്കതല്ല, നമുക്കിത് ഒരു ഇൻട്രസ്റ്റാണ് എല്ലാവർക്കും അങ്ങനെ. എൻ്റെ ഷോളൊക്കെ നേരെ ചെയ്ത് ഇത് കിടന്നുകൊണ്ട്. എൻ്റെ പരസ്യം വല്ലതാണോ ചുരിദാറിൻ്റെ? ആ ഇതിപ്പോൾ എൻ്റെ ക്ലിനിക്കിൽ നിന്നുള്ള ഐഡിയ ഇല്ലായിരുന്നല്ലോ. വരുന്ന പേഷ്യൻസിനെ നമ്മുടെ ഹോളിൽ തന്നെ ഇരുത്താന്നുള്ളൊരു ഐഡിയ അല്ലേ ഇപ്പം മാറ്റം വന്നു. ഇപ്പോൾ ക്ലിനിക്കുമായി ഒരു എക്സ്ട്രാ ബെഡ്റൂമും. ഐഡിയ എൻ്റെ ഐഡിയ തന്നെയാണ് അത്. അപ്പം എക്സ്ട്രാ നമുക്കൊരു അടിയിലൊരു ബെഡ്റൂമും കിട്ടി. അങ്ങനെ ഐഡിയ കംപ്ലീറ്റ് ഐഡിയ എൻ്റെയാണ്. ഈ ഭിത്തി അന്ന് ഇല്ലായിരുന്നു അല്ലേ? ഇതില്ലായിരുന്നു. അതാ അവർ വിളിച്ച് പറഞ്ഞത്. ഈ ഭിത്തി ഇപ്പോൾ ഡോർ ഇപ്പോൾ ഈ ഡോറില്ലായിരുന്നു. ഈ ഡോർ ഇത് കറക്റ്റ്.